പ്രിയരെ നമസ്കാരം. ഞാൻ കലാലിയ ജി റാവു. കഴിഞ്ഞ ജൂൺ 11 യൂട്യൂബിൽ ഞാൻ റിലീസ് ചെയ്ത എൻ്റെ സോമവാരം എന്ന കഥയ്ക്ക് നിസ്സീമമായ പ്രോത്സാഹനം തന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. ഞാൻ ഈ കഥാപ്രസംഗ വേദിയിൽ ഉദ്ദേശം 60 വർഷം കൊണ്ട് 14ഓളം കഥകൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ ആദ്യത്തെ 3 കഥകൾ മഹാകവികളുടെ കഥകളായിരുന്നു. യശശ്വര്യനായ കുമാരനാശാൻ, ഇടശ്ശേരി, പിന്നെ ജി ശങ്കരക്കുറുപ്പ്. അതിനുശേഷമുള്ള 10-11 കഥകൾ ഞാൻ തന്നെ സ്വന്തമായി എഴുതി അവതരിപ്പിക്കാനുണ്ടായത്. അതിൽ സ്ക്രിപ്റ്റ് എഴുതി വയ്ക്കുന്ന പരിപാടി എനിക്കില്ല. ഇതെല്ലാം മനസ്സിലാണ് സൂക്ഷിക്കുക പതിവ്. അതുകൊണ്ട് പലതും അവതരിപ്പിക്കാതിരുന്നപ്പോൾ അതിങ്ങനെ മറന്നുപോയിട്ടുണ്ട്. പിന്നെ അവതരിപ്പിക്കുന്ന കഥകളുണ്ട്, ഇപ്പോൾ അവതരിപ്പിക്കുന്ന കഥകൾ. ആ കഥകളും ചില കഥകളും ഓർമ്മയുണ്ട്. ഇതെല്ലാം ഓരോന്നായിട്ട് എല്ലാ പിഴവുകളും തീർത്ത് അതിൻ്റെ ഭംഗിയോടെ അവതരിപ്പിക്കണം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നോടിയായി ആദ്യമായിട്ട് എൻ്റെ ഒരു 40 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ചെറിയ കഥ, മനോഹരമായൊരു കഥ, സസ്പെൻസുണ്ട്, ഗാനങ്ങളുണ്ട്, എല്ലാം തന്നെ ഉണ്ട്, അത് അവതരിപ്പിക്കുകയാണ്. അതിനുശേഷം ഓരോ കഥകളായി ഇടവിട്ട് വേളകളിൽ അവതരിപ്പിക്കാനാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. KGRൻ്റെ ബാനറിൽ കലാലയ അവതരിപ്പിക്കുന്ന ആ കഥാപ്രസംഗത്തിൻ്റെ പേരാണ് വെളിച്ചമേ നയിച്ചാലും. എൻ്റെ സോമവാരത്തിന് കിട്ടിയ എല്ലാ പ്രോത്സാഹനവും ആ കഥയ്ക്കും ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പരിപാടിയുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിന് അടുത്ത് തന്നെ കാണുന്ന ചുവന്ന അക്ഷരത്തിലുള്ള സബ്സ്ക്രൈബിൽ ഒന്ന് വിരതുടിക്കാൻ നിങ്ങൾ മറക്കരുത്. ഈ ചാനലോട് കാണിക്കുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനമായിരിക്കും അത്.